നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഫ്ലോറിഡയിൽ കനത്ത നാശം വിതച്ച മിൽട്ടൺ ചുഴലിക്കാറ്റ് ഇതുവരെ 16 പേരെ മരണം കവർന്നു. ഫ്ലോറിഡയിൽ 2.8 ദശലക്ഷം പേരാണ് ഇരുട്ടിൽ കഴിയുന്നത്. ആശയവിനിമയ സംവിധാനങ്ങൾ താറുമാറായ സ്ഥിതിയിലുമാണ്. കാറ്റഗറി 3-ൽപ്പെടുന്ന ചുഴലിക്കാറ്റ് നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. നൂറ്റാണ്ടിലെ ഏറ്റവും വിനാശകരമായ ചുഴലിക്കാറ്റാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത് എന്നാണ് US പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനിടെ ചുഴലിക്കാറ്റിന്റെ ഭീകരത വ്യക്തമാക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നാഷണൽ ഓഷ്യനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷനാണ് മിൽട്ടൺ ചുഴലിക്കാറ്റ് കരയിൽ പതിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. മധ്യ ഫ്ലോറിഡയ്ക്ക് മുകളിലുള്ള നീങ്ങുന്ന ചുഴലിക്കാറ്റിനൊപ്പം തന്നെ അതിശക്തമായ മിന്നലടിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. ഫ്ലോറിഡയിലും സമീപ പ്രദേശങ്ങളിലും കൊടുങ്കാറ്റിന്റെ ആഘാതം ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ലൈറ്റുകൾ മിന്നുന്നത് പോലെയുള്ള ദൃശ്യം കാറ്റിന്റെ തീവ്രതയെ അടിവരയിടുന്നതാണ്. ഓരോ 30 സെക്കൻഡിലും ക്ലൌഡ് ദൃശ്യമാണ് NIOA നൽകുന്ന വിവരങ്ങളിൽ. വീഡിയോ ദൃശ്യത്തിലെ മണൽപ്പരിപ്പ് പോലെയുള്ള ഭാഗം കൊടുങ്കാറ്റ് കടന്നുപോകുമ്പോൾ ഒന്നിലധികം ചുഴലിക്കാറ്റുകൾ രൂപപ്പെടുന്നതിനെ സൂചിപ്പിക്കുകയാണ്. തെക്കൻ ഫ്ലോറിഡയിലാണ് ഇങ്ങനെ വ്യാപകമായ ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നത്. ലൈറ്റ് ഷോ പോലെയുള്ള തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് വീഡിയോ. ഇത് ഭൂമിയിൽ അനുഭവപ്പെടുന്ന തീവ്രമായ കാലാവസ്ഥയെ അടിവരയിടുന്നു. ഇന്നലെ രാത്രിയോടെ മിൽട്ടൺ സെൻട്രൽ ഫ്ലോറിഡയിലേക്ക് നീങ്ങി. 120 മൈൽ വരെ വേഗതയിലാണ് മിൽട്ടൺ കരയിലേക്ക് അടിച്ചു കയറിയത്. കാറ്റഗറി 3-ൽ നിന്ന് 1-ലേക്ക് മാറിയെങ്കിലും ശക്തി കുറഞ്ഞെങ്കിലും ഉൾപ്രദേശങ്ങളിൽ ഗുരുതര നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പല പ്രദേശങ്ങളെയും നാമാവിശേഷമാക്കിയാണ് മിൽട്ടൺ സഞ്ചരിക്കുന്നത്. കാലാവസ്ഥ നിരീക്ഷിക്കുകയും എമർജൻസി മാനേജ്മെന്റ് ഉദ്യോഗസ്ഥർ മിൽട്ടനെ സസൂക്ഷ്മം നിരീക്ഷിച്ച് ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. കരതൊട്ടപ്പോൾ 165 കിലോമീറ്റർ ആയിരുന്നു വേഗം. 28 അടി ഉയരത്തിൽ തിരമാലകൾ അടിച്ചു കയറി. മിന്നൽ പ്രളയമുണ്ടായി. 6 വിമാനത്താവളങ്ങൾ അടച്ചു. കനത്ത മഴയിൽ മരങ്ങൾ വ്യാപകമായി തന്നെ കടപുഴകി. മിൽട്ടൺ 150 അനുബന്ധ ചുഴലികൾ സൃഷ്ടിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. സെപ്റ്റംബർ അവസാനം ഫ്ലോറിഡ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നാശം വിതച്ച ഹെലൻ ചുഴലിക്കാറ്റിന് പിന്നാലെയാണ് മിൽട്ടണും എത്തിയത്. ഹെലൻ ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് അപകടത്തിൽ 230 പേരാണ് മരിച്ചത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള നാസ ശാസ്ത്രജ്ഞൻ മാത്യു ടെമിനിക് മിൽട്ടൺ ചുഴലിക്കാറ്റിനെ ബഹിരാകാശത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ദൃശ്യം ടൈംലാപ്സ് വീഡിയോയിൽ പങ്കുവച്ചിട്ടുമുണ്ട്.